ഹെരോദ രാജാവിന് ഒരുപാട് നീചകൃത്യങ്ങളുണ്ട് കേട്ടോ. അന്ന് യേശു ജനിച്ച സമയത്ത് യേശു ഒരുപാട് എൻട്രൻസുകളും ഒരുപാട് എക്സിറ്റുകളും ഉള്ള ഒരു തുരങ്കത്തിലൂടെയാണ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല എൻട്രൻസ് പറയുമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. ആകെ ചെമ്പരിയാട് പോകുന്നുണ്ടോ കൂട്ടം കൂട്ടമായിട്ട്? അതായത് ഒരുപാട് രോഗങ്ങൾ കടിമപ്പെട്ടിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഏകദേശം BC 23-നും BC 15-നും ഇടയിലാണ് ഹെരോദ്യ. നമസ്കാരം, കൈപ്പൻ്റെ ഏറ്റവും പുതിയ വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ള ഒരു പാലസിലാണ് കേട്ടോ, ഇസ്രായേലിലാണ്. ഇവിടുന്ന് അപ്പുറത്ത് ഇസ്രായേലിൻ്റെ ബോർഡറാണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് നമുക്കൊരു 10 കിലോമീറ്റർ അപ്പുറത്താണ് ജെറുസലേം ഉള്ളത്, തൊട്ടുപുറത്താണ് ബത്ലഹേം ഉള്ളത്. പലസ്തീൻ്റെയും ഇതിൻ്റെ രണ്ട് സെൻ്ററായിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. ഹെരോദ്യം എന്ന് പറയും, ഹെരോദ രാജാവിൻ്റെ പാലസിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഇത് നേരത്തെ ഇത് അധിക സന്ദർശകർക്ക് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹെരോദ രാജാവ് ഒരുപാട് നല്ല നിർമ്മിതികൾ, ബിൽഡിങ്ങുകൾ, ഒരുപാട് കൊട്ടാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർമ്മിതിയാണ്. ഇതിനുള്ളിൽ തന്നെയാണ് ഹെരോദ രാജാവിൻ്റെ ശവകുടീരവും കാണപ്പെടുന്നതാണ് വിശ്വസിക്കുന്നത്, പഠനങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരു ഗുഹയുണ്ട്, ഒരുപാട് കൊട്ടാരത്തിൻ്റെ ചില അന്ന് ഇത് മൂടിയതാണ്. ഹെരോദ രാജാവ് മരിച്ചതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഈ എൻ്റെ മരണത്തിന് ശേഷം ഈ ഒരു കൊട്ടാരം മൂടിയേക്കാനാണ് പറഞ്ഞത്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളൊക്കെ നിങ്ങളെ വിസ്മയിപ്പിക്കുന്നതായിരിക്കും. ഒരുപാട് ഉള്ളിലൂടെ, ഗുഹകൾക്കുള്ളിലൂടെ ഇറങ്ങിപ്പോകുന്ന വളരെ നല്ല എൻ്റർടൈനിങ് അല്ലെങ്കിൽ ഒരു പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഗുഹകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇത് ജുഡേൻ ഡിസേർട്ടിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലോട്ട് പോകാം. 39 ശെക്കലം കണ്ടാണ് കേട്ടോ ഇതിനകത്ത് ടിക്കറ്റ് എടുക്കുന്നതിന്. ഓക്കെ ടീച്ചോ, നേരെ പോകാം. ഓക്കെ. അത്യാവശ്യം ഞങ്ങളെ പോലെ ഒരുപാട് സഞ്ചാരികൾ ഈ ഒരു ഹെരോദ്യം പാലസ് കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് കേട്ടോ, ചൂടും തണുപ്പും ഇടകലർന്ന ഒരു നല്ല ക്ലൈമറ്റാണ് കേട്ടോ. നമ്മുടെ അബുച്ചേട്ടൻ നല്ല കമ്പനിയാണ്, പാലസ്തീനാണ്. ഡ്രൈവർ ഞങ്ങൾ വന്ന ടാക്സി ഡ്രൈവറാണ് കേട്ടോ. അത്യാവശ്യം ക്യൂ ഒക്കെ നിന്ന് ഞങ്ങൾ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ഈ ഹെരോദ്യത്തിൻ്റെ ഒരു മാതൃക നമുക്ക് ഇവിടെ കാണാം. ഈ കുന്നിൻ്റെ മുകളിലുള്ള കൊട്ടാരത്തിൻ്റെ മാതൃക നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള ഒരു ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഫ്രണ്ടിലായിട്ട് ഈ റിസപ്ഷനിൽ നമുക്ക് കാണാൻ കഴിയും. വെള്ളം വേണ്ടവർക്ക്, കൊക്കക്കോള വേണ്ടവർക്ക്, ഫാൻ്റ വേണ്ടവർക്കൊക്കെ ഇവിടുന്ന് തന്നെ വേണമെങ്കിൽ വെള്ളം കരുതി മുകളിലോട്ട് കൊണ്ടുപോകുന്നതാണ്, കാരണം മുകളിൽ നല്ല ചൂടായിരിക്കും. ഇനി ചെറിയൊരു കട കാണാം കേട്ടോ. ഇത് ഒരു ഹനുക്കയും മെനോറയും ഒക്കെ ഇരിക്കുന്ന ചെറിയൊരു കടയാണ്. നമുക്ക് ചെറിയൊരു ബ്രൗഷർ കിട്ടും, ഇതിൻ്റെ ഡീറ്റെയിലെല്ലാം ഹെരോദ്യത്തിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളുമൊക്കെ അടങ്ങിയിരിക്കുന്നൊരു ബ്രൗഷർ. അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ് ടീച്ചോ. ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിൽ കയറാൻ കേട്ടോ. നമ്മൾ കയറി ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്ന കുറച്ച് ഉരുളങ്കല്ലുകളാണ് കേട്ടോ. അതായത് അന്നത്തെ കാലത്ത് ഇവർ ഇത് ചവണയിൽ കല്ല് വെച്ചിട്ട് താഴേന്ന് സൈന്യം കൊണ്ട് കയറി വരുമ്പോൾ ഇവർ ശത്രു സൈന്യത്തെ ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്ന ഉരുളങ്കല്ലുകളാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. ഈസി ആയിട്ട് ഇവിടുന്ന് ചവണയിൽ അങ്ങോട്ട് താഴോട്ട് വിടും, ഈസി ആയിട്ട് ഇവർക്ക് അവരെ കീഴ്പ്പെടുത്താൻ സാധിക്കും കേട്ടോ. നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. BC 37 മുതൽ BC 4 വരെ പ്രദേശം ഭരിച്ചിരുന്ന റോമൻ നിയന്ത്രിത ഭരണാധികാരിയായിരുന്നു ഹെരോദ രാജാവ് കേട്ടോ. ആ ഹെരോദ രാജാവിൻ്റെ ഹെരോദ്യം എന്ന കൊട്ടാരത്തിലേക്കാണ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം BC 23-നും BC 15-നും ഇടയിലാണ് ഹെരോദ്യം നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്നു കേട്ടോ. ഈ ഒരു ഇതിനകത്ത് കയറുന്നതിന് ഏകദേശം 29 ശെക്കലാണ് ഒരാൾക്ക്. ആ തൊട്ട് താഴെ കാണുന്ന ലോവർ പൂളാണ് കേട്ടോ, അതിൻ്റെ കാഴ്ചകൾ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ കാണുന്നതായിരിക്കും. ഏറ്റവും അവസാനമുണ്ട് അത് കേട്ടോ. ഇനി നമുക്ക് കാണാൻ പോകുന്നത് ഇതിൻ്റെ സൈഡിലായിട്ട്, അതായത് ഈ സൈഡിലായിട്ട് കാണുന്നതാണ് ഇതിൻ്റെ സ്റ്റോർ റൂം. അതായത് ഒരുപാട് സ്റ്റോർ റൂമുകളുണ്ട്, അതിൻ്റെ ചെറിയൊരു സ്റ്റോർ റൂമാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ നോക്കി കാണുന്നത് ജെറുസലേമാണ് കേട്ടോ. ജെറുസലേം ഇവിടുന്ന് നേരെ, ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ ജെറുസലേമിലോട്ട്. ഇനി നമ്മൾ ചെറിയൊരു തടിപ്പാലത്തിലൂടെ കയറി രാജകീയ തിയേറ്റർ കാണാൻ പോവാണ്, റോയൽ തിയേറ്റർ. ഇതാണ് റോയൽ തിയേറ്റർ. ഏകദേശം 32 മീറ്റർ വ്യാസമുള്ള 400-ഓളം പേർക്ക് ഇരിക്കാവുന്ന ഒരു ചെറിയ തിയേറ്ററാണ്. നമ്മുടെ ഹെരോദ രാജാവിൻ്റെ ശവകുടീരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്.
രാജാവിനും അതിഥികൾക്കായി ഒരു സ്വകാര്യ അറ അന്നുണ്ടായിരുന്നെന്ന് നമുക്ക് അന്നത്തെ ചരിത്രത്തിൽ ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് നമ്മൾ ഹെരോദ രാജാവിൻ്റെ ശവകുടീരമാണ് കേട്ടോ. ഒരുപാട് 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 ഇതുപോലെ ചെറിയ ചെറിയ അറകളും സ്റ്റോർ റൂമുകളും തുരങ്കങ്ങളും ഉള്ള ഒരു പ്രത്യേക തരം പാലസാണ് കേട്ടോ. ഇതാണ് ഹെരോദിയ രാജാവിൻ്റെ ശവകുടീരം എന്നറിയപ്പെടുന്ന സ്ഥലം. ചുണ്ണാമ്പുകല്ലിൽ തീർക്കപ്പെട്ടതാണ് ഈ ശവകുടീരം കേട്ടോ. ഇവിടെ നിന്നാണ് ഹെരോദ രാജാവിൻ്റെ ശവകുടീരം കണ്ടെത്തിയത് എന്ന് ഗവേഷകർ വിശ്വസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ഇപ്പോഴും സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. 2007 ഹീബ്രൂ സർവകലാശാലയിലെ സംഘം ഹെരോദിയം കണ്ടെത്തുന്നത് കേട്ടോ. അദ്ദേഹം ഈ ഹെരോദ രാജാവ് മരിക്കുന്നത് ഒരുപാട് ക്രൂരകൃത്യങ്ങൾ നിരവധി ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്ത് അവസാനം 10-36 വർഷം ഉള്ള പീഡനങ്ങളും അതായത് ഒരുപാട് രോഗങ്ങൾക്ക് അടിമപ്പെട്ടിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ശവകുടീരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അത് ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങി അടുത്ത ഈ ഒരു പാലസിൻ്റെ എൻട്രൻസിലോട്ട് കയറാൻ പോവാണ്. ക്ഷീണിച്ചോടാ. വെരി ഗുഡ്. ഏകദേശം 2000 വർഷം പഴക്കമുള്ള കുന്നിൻമുകളിലുള്ള ഹെരോദിയം കൊട്ടാരത്തിൻ്റെ പ്രധാന കവാടത്തിലൂടെയാണ് നമ്മൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സ്റ്റെപ്പുണ്ട് കേട്ടോ. നമ്മൾ മന്ദം മന്ദം മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രധാന കവാടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫേസ് ചെയ്യുന്നത് ജെറുസലേമിനെയാണ്. ഇതിനെ അഭിമുഖീകരിക്കുന്നത് ജെറുസലേമിനെയാണ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ജെറുസലേം കാണാൻ കഴിയും കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. നമുക്കത് കാണാൻ കഴിയും. ഒരു സ്ഥലം ഒരുപാട് സ്ഥലങ്ങൾ ക്ലോസ്ഡാണ് കേട്ടോ. നമ്മൾ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും അന്നത്തെ കാലത്തെ ആർട്ട് വർക്കുകളും പെയിൻറ്റിങ്ങുകളും അതുപോലെ തന്നെ മൊസൈക്ക് വർക്കുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ തൊട്ട് ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട് ഇപ്പോഴും പല സ്ഥലങ്ങളും ക്ലോസ് ചെയ്തിട്ടൊക്കെയാണോ. അന്നത്തെ കാലത്തെ കല്ലുകളൊക്കെയാണ് കേട്ടോ ഇത്. അതിനകത്ത് കൊത്തുപണികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. ആ എൻട്രി നിരോധിച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങുന്നത് ഒരു ലാർജ് കോർട്ട്യാർഡിലോട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അന്നത്തെ കാലത്തെ വലിയൊരു കോർട്ട്യാർഡാണ്. കാണാം ഒരുപാട് തൂണുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അന്നത്തെ തൂണുകളിലെ വർക്കുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ 2000 വർഷം പഴക്കമുള്ള സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതുമാത്രമല്ല, ഒരുപാട് ഒരുപാട് നിർമ്മിതികൾ നിർമ്മിച്ചിരിക്കുന്ന രാജാവാണ് ഈ ഹെരോദ രാജാവ് കേട്ടോ. 2nd ജെറുസലേം ദേവാലയം നിർമ്മിച്ചത് ഹെരോദ രാജാവായിരുന്നു. അതുപോലെ മസ്സാദയിലെ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത് ഹെരോദ രാജാവായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പൂന്തോട്ടങ്ങൾ, തുറമുഖങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതാണ് ഈ സൈഡിലായിട്ട് ആ കൂറ്റം കാണുന്നില്ല, അതാണ് ഈസ്റ്റേൺ ടവർ കേട്ടോ ആ കാണുന്നത്. ആ ഒരു ഈസ്റ്റേൺ ടവറിൻ്റെ മുകളിൽ കയറിയാൽ അവർക്ക് അന്നത്തെ കാലത്ത് ഈ ഒരു പട്ടണം പ്രദേശം മൊത്തം അവർക്ക് നിരീക്ഷിക്കാൻ സാധിക്കുമായിരുന്നു കേട്ടോ. ഇനി നമ്മൾ പോകുന്ന ഒരു ബാത്ത് ഹൗസിലോട്ടാണ് കേട്ടോ. അന്നത്തെ കാലത്ത് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. വാവ്, അമേസിംഗ്. ഇവിടെയൊക്കെ വരാനൊക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഇത് നിങ്ങളെ കാണിക്കാൻ പറ്റിയത് അതിലേറെ സന്തോഷം. കണ്ടു, അന്നത്തെ ഇതാണ്, എത്ര കൊല്ലം പഴക്കമുള്ളതാണെന്നുള്ളത് ഒന്ന് ഓർത്ത് നോക്കുക. ഇത് അന്നത്തെ കാലത്ത് റിസപ്ഷൻ ഹാളാണ് കേട്ടോ. റിസപ്ഷൻ ഹാളും സിനഗോഗൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. തോറയുമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു.
അന്നത്തെ കാലത്തെ കുന്തം. ഇത് ബൈസന്റൈൻ ചാപ്പലിന്റെ അവശിഷ്ടങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇത് അന്നത്തെ കാലത്ത് സായാഹ്നങ്ങളിൽ ഇരിക്കാൻ വേണ്ടിയുള്ള സ്ഥലമായിരുന്നു. ഒരു തണുത്ത കാറ്റൊക്കെ കൊണ്ട് ചൂട് കാലത്ത് അവർക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അന്നത്തെ കാലത്തെ ആയുധങ്ങൾ ഒളിപ്പിച്ചിരുന്ന സ്ഥലമാണ് കാണാൻ പോകുന്നത്. കാരണം ഇതിനുള്ളിലാണ് അന്നത്തെ കാലത്ത് ആയുധങ്ങൾ ഒളിപ്പിച്ചിരുന്ന സ്ഥലമാണിത്. ഇതൊരു കൊട്ടാരത്തിൻ്റെ ചെറിയൊരു മാതൃകയാണ് കേട്ടോ. ഇതിന് ഏറ്റവും മുകളിലായിട്ട് കാണുന്നതാണ്, നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാൻ കഴിയും ബൈസന്റൈൻ കാലത്തുള്ള വില്ലേജുകൾ, ബൈസന്റൈൻ പീരീഡുള്ള വില്ലേജുകളും കാര്യങ്ങളൊക്കെ നമുക്ക് തൊട്ട് താഴെ കാണാം. മുകളിൽ നിന്ന് ആ മുസ്ലിം പള്ളിയുടെ വ്യൂ കണ്ടോ, എന്നാ രസമാണ് നോക്കൂ അല്ലേ. താഴെ ചെമ്പരിയാട് പോകുന്നുണ്ടോടാ കൂട്ടം കൂട്ടമായിട്ട്? കാണുന്നില്ല, അവിടെ ഉണ്ട്, അതിലൂടെ പോകുന്നുണ്ട് കുറേ കൂട്ടമായിട്ട്. ഒരാൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, അതിൻ്റെ കുറേ ചെമ്പരിയാട് ഇങ്ങനെ പോകുന്നു. അത് അന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാർ വെള്ളം തോളിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് വരത്തില്ലേ, അതേപോലെ ചുമന്നുകൊണ്ട് വന്നതാണ് ഇതിനകത്ത് ഇവിടെ പൂളുകളിലൊക്കെ വെള്ളം നിറച്ചുകൊണ്ടിരുന്നത് അല്ലേ. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞത് പിന്നെ മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ ഹെരോദ രാജാവിന് ഒരുപാട് നീചകൃത്യങ്ങളുണ്ട് കേട്ടോ. അന്ന് യേശു ജനിച്ച സമയത്ത് യേശുവിനെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ഉത്തരവിട്ട രാജാവാണ് ഹെരോദ രാജാവ്. അതുപോലെ തന്നെ ഹെരോദ രാജാവിൻ്റെ ഭാര്യയും മക്കളെയെല്ലാം കൊന്ന ഒരു രാജാവാണ്. 36 വർഷം ഹെരോദ രാജാവ് കഷ്ടതയിലും ഒരുപാട് രോഗങ്ങളിലും അനുഭവിച്ചിട്ടാണ് മരണപ്പെടുന്നത്. അതെ, ഈ ഒരു സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തലാണ് 2000 വർഷം പഴക്കമുള്ള പീലാത്തോസിൻ്റെ മോതിരം ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നത്. പീലാത്തോസിൻ്റെ മോതിരം എന്ന് വിശ്വസിക്കപ്പെടുന്ന മോതിരം ഇവിടെ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രധാന കവാടത്തിലാണ്. ഇവിടെ നേരെ നോക്കുന്നതാണ് ജെറുസലേം. ഇനി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്ന അടിപൊളിയൊരു സ്ഥലത്തോടാണ് ഒരു പ്രധാന തുരങ്കത്തിലോട്ടാണ് കൊണ്ടുപോകുന്നത്. അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു തുരങ്കമാണ്. നേരെ കുത്തനെ കിടക്കുന്ന ഗുഹയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഗുഹ. ഇപ്പോഴിതിനകത്ത് പണി നടക്കുന്നേ ഉള്ളു കേട്ടോ. പണി ഇതിനകത്ത് എങ്ങനെ വെട്ടം കിട്ടി കാണും പുള്ളിക്കാരൻ. അവിടെ പണി നടക്കുന്നുള്ളൊന്നുമില്ല. ഇതൊരു സെക്കൻഡറി എൻട്രൻസ് ആണ് കേട്ടോ, ഇതിപ്പോ അടച്ചേക്കാണ്. ഹെരോദ രാജാവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിർമ്മിതികളിലൊന്നായ ഹെരോദിയത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാന കാലഘട്ടം മുഴുവൻ ജീവിച്ചതും അതുപോലെ തന്നെ മരണപ്പെട്ടതും ഈ ഒരു കൊട്ടാരത്തിൽ വെച്ചാണ് കേട്ടോ. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊട്ടാരമാണ് കേട്ടോ ഇത്. ഒരു രക്ഷയില്ലാത്ത ഗുഹയിലോട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. ഇതിപ്പോൾ ഓപ്പൺ ആയി കൊടുത്തിട്ട് തുടങ്ങിയിട്ടുള്ളു കേട്ടോ, നേരത്തെ ഇതൊന്നും ഓപ്പൺ അല്ലായിരുന്നു. ഒരുപാട് എൻട്രൻസുകളും ഒരുപാട് എക്സിറ്റുകളും ഉള്ള ഒരു തുരങ്കത്തിലൂടെയാണ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല എൻട്രൻസും എക്സിറ്റും ക്ലോസ്ഡാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴി അതൊക്കെ കാണാൻ കഴിയും. അന്നത്തെ കാലത്ത് ഇവർ മറ്റൊരു സ്ഥലങ്ങളിൽ നിന്ന് എന്തെങ്കിലും യുദ്ധങ്ങളോ മറ്റും വരുമ്പോൾ മറ്റൊരു സ്ഥലത്തോട്ട് രക്ഷപ്പെട്ടിരുന്നു കൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ ഈ ഒരു തുരങ്കം വഴിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൂളുകളിലോട്ടുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്നത് ഈ തുരങ്കം വഴിയാണ്. അന്നത്തെ അടിമകൾ ചുമന്നുകൊണ്ട് വന്നത് ഇതുവഴിയൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. ഇറങ്ങുന്നത് തന്നെ ഇത്ര ബുദ്ധിമുട്ട്. അപ്പൊ അവരൊക്കെ എങ്ങനെ കേറും ഇതിന് പോകുന്നത്? ബസ് ചിലപ്പോ രക്ഷപ്പെടാൻ വേണ്ടി മണ്ണാണ് കേട്ടോ, മൊത്തം മണ്ണാണ്. എമർജൻസി എക്സിറ്റ് ആണോ ഇതിൽ? ഇതിലേക്കടെ പുതിയ എമർജൻസി എക്സിറ്റ്. പക്ഷെ അവിടെ എല്ലാം പണി നടക്കുന്ന ഉള്ളടാ.
നമ്മൾ കുനിഞ്ഞു കുനിഞ്ഞ് അവസാനം നമ്മൾ ഏറ്റവും താഴെ എത്തിയിരിക്കുകയാണ്. ഇവർ പണിയുന്നതും ഇത് കണ്ടുപിടിക്കുന്നതിൻ്റെയൊക്കെ അന്നത്തെ അവർ കഷ്ടപ്പെടുന്നതിൻ്റെയൊക്കെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓഹോ, ഹീബ്രൂ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ആർക്കിയോളജിസ്റ്റ് പ്രൊഫസർ എഹൂദ് നെറ്റ്സറിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഹെരോദിയം പാലസ് ഇവർ കണ്ടെത്തിയത് കേട്ടോ. അവർ ആർക്കിയോളജിക്കൽ സ്റ്റഡിയൊക്കെ നടത്തിയത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. നമ്മളിപ്പോൾ കാണുന്നത് അന്നത്തെ ചില ചില പാടുകളാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സൂര്യനായ ഭരണാധികാരിയുടെ അത്ഭുത നിർമ്മിതി. ഈ പറഞ്ഞ പോലെ ചില വിഭാഗത്തിന് അദ്ദേഹം ക്രൂരമായിരുന്നായിരിക്കാം, ചിലവർക്ക് ഏറ്റവും നല്ല, അതെപ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ. ഒരു വിഭാഗത്തിന് എപ്പോഴും ഒരാൾ നല്ലതായിരിക്കും, ഒരാൾക്ക് ഒരു വിഭാഗത്തിന് ചീത്തയായിരിക്കും. ചരിത്രത്തിൽ അങ്ങനെയാണ്. നമ്മൾ കൊട്ടാരം കണ്ട് നേരെ താഴോട്ട് പോവുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കാണുന്ന അന്നത്തെ ബൈസൻ്റെയും കാലത്തെ വില്ലേജുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്നൊരു ഈ കാണുന്നൊരു മോണമെൻ്റലാണ് കേട്ടോ, മോണമെൻ്റൽ. അതുപോലെ തന്നെ ഒരു ചർച്ചുണ്ട് അതിനകത്ത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ലോവർ പൂള്, ലോവർ പൂളാണ് കാണുന്നത്. പൂൾ കോംപ്ലക്സ് ആണ് തൊട്ട് താഴെ കാണുന്നത്. അതുപോലെ ഒരുപാട് തൂണുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഹെരോദിയത്തിൻ്റെ കാഴ്ച ഇവിടെ നിർത്തുകയാണ്. കാഴ്ച ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക കേട്ടോ. വാട്സ് യുവർ നെയിം? മൈ നെയിം രവീന്ദ്ര. രവീന്ദ്ര, രോഹാൻ. നമുക്ക് ശ്രീലങ്കയിൽ നിന്നുള്ള രണ്ട് കൂട്ടുകാരുടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടാക്സിയിൽ ഞങ്ങൾ ബദലഹേം വെച്ച് കണ്ടുമുട്ടിയതാണ്. ഞങ്ങളുടെ കൂടെ ഉണ്ട്.